കഞ്ചാവ് കേസ് പ്രതിയുടെ ആക്രമണത്തിൽ എക്സൈസ് സിഐക്ക് പരുക്ക്. തിരുവല്ല പെരുന്തുരുത്തിയിൽ റെയ്ഡിനെത്തിയ എക്സൈസ് സംഘത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റ സിഐ ബിജു വർഗീസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി പെരുന്തുരുത്തി സ്വദേശി ശിബുവിനെ പിടികൂടിയിട്ടുണ്ട്. ശ്രീ ശ്രീകുമാരൻ ചെയ്യുന്നു, ശ്രീജിത്ത്, ഈ റെയ്ഡിന് പോകുമ്പോഴാണോ ഈ ആക്രമണം ഉണ്ടായത്? സിഐയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? പ്രതി അറസ്റ്റിലാണോ? ഈ പെരുന്തുരുത്തിയിൽ കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ ലഹരി മരുന്ന് കച്ചവടം നടത്തുന്നുവെന്ന ഒരു രഹസ്യ വിവരം എക്സൈസ് ഇന്റലിജൻസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെരുന്തുരുത്തി സിഐയുടെ നേതൃത്വം, സിഐ ബിജു വർഗീസ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ ഒരു 11 മണിയോടുകൂടി അവിടെ എത്തുന്നത്. ആ പ്രദേശത്ത് പെരുന്തുരുത്തി മേഖലയിൽ എത്തുന്നത് ഈ സമയത്തായിരുന്നു ബിജു വർഗീസിന്റെ നേതൃത്വത്തിൽ ഒരു ആക്രമണം നടക്കുന്നത്. ഇയാളെ പരിശോധിക്കാൻ, ഇയാളെ ശരീര പരിശോധന നടത്താൻ ഈ എക്സൈസ് സിഐ അടക്കമുള്ള സംഘം ശ്രമിച്ചു. അപ്പോഴാണ് കയ്യിലുണ്ടായിരുന്ന വെട്ട് കത്തി ഉപയോഗിച്ച് വെട്ടുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇടതു കൈമുട്ടിനാണ് ഇത്തരത്തിൽ ബിജു വർഗീസിനെ വെട്ടേറ്റിരിക്കുന്നത്. ആ പ്രദേശത്ത് നിന്ന് ഓടിപ്പോകാൻ ഈ പറയുന്ന പ്രതി ശിബു പെരുന്തുരുത്തി സ്വദേശി തന്നെയാണ്, കഞ്ചാവ് കേസിലെ രണ്ടാം പ്രതിയാണ്. ഇയാൾ ഓടിപ്പോകാൻ ശ്രമിച്ചെങ്കിലും എക്സൈസുകാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് വളഞ്ഞു വെക്കുകയായിരുന്നു എന്നാണ് വിവരം. തുടർന്ന് തിരുവല്ല പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എസ്ഐയുടെ ആരോഗ്യനില എസ്ഐ ആദ്യം കൊണ്ടുപോയത് തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്കാണ്. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ ഉള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൈക്ക് തുന്നലടക്കം ഇട്ടിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടായിട്ടില്ല. ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ജീവൻ അപഹരിക്കുകയോ ചെയ്യുന്ന മറ്റു വിഷയങ്ങളില്ല. പക്ഷേ കൈക്ക് മാരകമായ രീതിയിൽ തന്നെയാണ് വെട്ടേറ്റത്. നല്ല ആഴത്തിലുള്ള വെട്ടാണെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും പ്രതിയെ ഇപ്പോൾ കൂടുതലായി ചോദ്യം ചെയ്തു വരികയാണ്. മറ്റെന്തെങ്കിലും ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണോ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത് എന്നൊക്കെ പോലീസ് ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. എന്തായാലും ഈ സിഐയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. ശരി, മുമ്പും പിമ്പും നോക്കാതെ ലഹരി സംഘം അങ്ങനെ വിലസുകയാണ്.